ബ്രാൻഡ് ഡയമണ്ട്സിന് മാത്രമായി ഒരു എക്സ്ക്ലൂസീവ് ഷോറൂം നമ്മുടെ പട്ടാമ്പിയിൽ. സൺസ് ഡയമണ്ട്സ്, ഗ്രൗണ്ട് ഫ്ലോർ, MG റോഡ്, മേലെ പട്ടാമ്പി. കേന്ദ്ര സർക്കാരിന്റെ സംസ്ഥാന സർക്കാരിനെതിരെയുള്ള നീക്കങ്ങൾക്കെതിരായി CPM വിളയൂർ വെസ്റ്റ് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബഹുജന സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. കേന്ദ്ര സർക്കാരിന്റെ സംസ്ഥാന സർക്കാരിനെതിരെയുള്ള നീക്കങ്ങൾക്കെതിരായി CPIM വിളയൂർ വെസ്റ്റ് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലും ബഹുജന സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. കൂരാച്ചിപ്പടി സെന്ററിൽ നടന്ന പരിപാടി CPIM പാലക്കാട് ജില്ലാ കമ്മിറ്റി അംഗം NP വിനയകുമാർ ഉദ്ഘാടനം ചെയ്തു. AK ഉണ്ണികൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷനായി. ലോക്കൽ സെക്രട്ടറി K മണികണ്ഠൻ, T സുധാകരൻ, K മുരളി, K ഗോപാലകൃഷ്ണൻ തുടങ്ങിയവരും സായാഹ്ന ധർണയിൽ പങ്കെടുത്ത് സംസാരിച്ചു. ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ പട്ടിണി കിടക്കുന്ന ഒരേ ഒരു രാജ്യമേ ഉള്ളൂ. മറ്റു രാജ്യങ്ങളുണ്ട്, ഒരേ ഒരു രാജ്യം ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന രാജ്യം സൊമാലിയ. സൊമാലിയയിലെ ജനങ്ങൾ ജീവിക്കുന്നത് സൊമാലിയൻ തീരത്ത് കൂടി പോകുന്ന വലിയ കപ്പലുകളിൽ കൊണ്ടുവരുന്ന സാധനങ്ങൾ മോഷ്ടിച്ച് ആണ് ഉപജീവനം നടത്തുന്നത്. അങ്ങനെ വിവിധ രാജ്യങ്ങളിലേക്ക് കടൽ മാർഗം പോകുന്ന സാധന സാമഗ്രികൾ മോഷ്ടിച്ചുകൊണ്ട് ജീവിക്കേണ്ടി വരുന്ന സൊമാലിയ എന്ന് പറയുന്ന രാജ്യത്തിന് സ്വന്തമായി വിമാന സർവീസ് ഉണ്ട്, സൊമാലിയൻ എയർലൈൻസ്. ഇവിടെ 56 ഇഞ്ച് നെഞ്ചളവുള്ള അല്ലേ ലോകത്താരും എടുക്കാത്ത ബിരുദമുള്ള, കല്യാണം കഴിക്കാത്ത, താടിയുള്ള, മോടി ഭരിക്കുന്ന ഇന്ത്യക്ക് സ്വന്തമായി വിമാനമില്ല. വിമാനമുണ്ടോ? എയർ ഇന്ത്യ എന്ന് പറയുന്ന ഒരു സ്വകാര്യ വ്യോമയാന സംവിധാനം 1932 നമ്മുടെ രാജ്യത്ത് വരുന്നത്. സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് ടാറ്റ തുടങ്ങിയതാണ്. 1962 രാജ്യത്തിന്റെ ആദ്യത്തെ പ്രധാനമന്ത്രി നെഹ്റു ആ വിമാന സർവീസിനെ സ്വകാര്യവൽക്കരിച്ചു. ടാറ്റയുടെ കയ്യിൽ നിന്നും അതിനെ ദേശസൽക്കരിച്ചു, രാജ്യത്തിന്റെ സ്വത്താക്കി മാറ്റി.